ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അവിലും പഴവും വെച്ച് ചെയ്യുന്ന തനിനാടൻ സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോക്ക് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പഴത്തിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് മെൽറ്റായി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. കഴിയുന്നതും പൊടി പൊടിയായിട്ട് ചിരകിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പൊടിയണ്ട, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. വലിയ വലിയ പീസായി കിടക്കണ്ട. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ തേങ്ങൻ്റെ ജലാംശമൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്ന വരെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊന്ന് മാറി വരണ്ട കേട്ടോ. ഒന്നൊന്ന് ഇതിലത്തെ ജലാംശമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതിയാവും. ഈ രീതിയിൽ കണ്ടല്ലോ, ഈ രീതിയിലാണ് ആവേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊരു 2 വലിയ നേന്ത്രപ്പഴമാണ് ക്യൂബ്സായി കട്ട് ചെയ്തത്. ഇത് ചേർത്ത് കൊടുക്കുക. നമുക്കിത് നേന്ത്രപ്പഴം ഒന്ന് സോഫ്റ്റായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ഇതിപ്പം പഴം നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെയൊക്കെ ഒന്ന് കുത്തി കുത്തി ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുമ്പോൾ തന്നെ ഉടഞ്ഞ് വന്നോളൂ. നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ മിക്സായി വന്നു, നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്കിതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ പഞ്ചസാര ഇതിൽ മെൽറ്റായി പിടിക്കുന്ന വരെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാരമൊക്കെ നന്നായിട്ട് ഇതിൽ നന്നായിട്ട് മെൽറ്റായി മിക്സായി വന്നിട്ടുണ്ട്. പഴവും പഞ്ചസാരയും തേങ്ങയൊക്കെ നന്നായിട്ട് മിക്സായി വന്നു. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈമിലൊക്കെ മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കുക. പക്ഷേ കരിഞ്ഞൊന്നും പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യം നെയ്യ് ചേർത്തല്ലോ 2 ടേബിൾ സ്പൂൺ. ആ നെയ്യ് ചേർത്തതിന് പകരം നിങ്ങൾക്ക് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. പക്ഷേ ഏറ്റവും ടേസ്റ്റ് നെയ്യ് ചേർക്കുമ്പോൾ തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക. അവിൽ വെളുത്ത അവിലുണ്ടല്ലോ, അത് വേണമെങ്കിൽ അത് ചേർക്കുക. ഇന്ന അവിലെന്നില്ല, ഏത് അവിലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളുത്തതാണെങ്കിലും ഈ കുത്തവിലാണെങ്കിലും ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് 1 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. 1/4 കപ്പ് പഞ്ചസാര. കപ്പളവ് എടുക്കണമെന്നില്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ അളവ് വെച്ചെടുത്താൽ മതിയാവും. അതിൽ തന്നെ പഞ്ചസാരയും മൈദയും എല്ലാം തേങ്ങയൊക്കെ അതേപോലെ തന്നെ ഒന്ന് അളന്നെടുത്താൽ തന്നെ മതിയാവും. കപ്പ് തന്നെ വേണമെന്നില്ല. ഇത് 1 വലിയ പഴത്തിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയ പഴമാണെങ്കിൽ അതിൻ്റെ 3/4 ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഈ ടൈമിലുള്ള ഏലക്കാപ്പൊടി തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ സ്വാദ് കൂടും, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അഥവാ നിങ്ങൾ കയ്യിൽ നിന്ന് വെള്ളം
ഇത്തിരി അധികമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഈ മിക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കിയെടുക്കുക. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മളെ ബോൾസ് ഇതിൽ ഡിപ്പ് ചെയ്യുമ്പോൾ അത് അതിൽ നിന്ന് അങ്ങോട്ട് ശരിക്ക് പിടിക്കാതെ അങ്ങോട്ട് ഇങ്ങനെ ഒലിച്ചങ്ങോട്ട് പോകും, ശരിക്കും അതിൽ നിൽക്കുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾ ആക്കിയെടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ചേർത്ത പഞ്ചസാര ഉണ്ടല്ലോ, അതിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇത്തിരിയും കൂടെ വേണമെങ്കിൽ കൂട്ടിയെടുക്കുക. അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ മധുരം അതിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് നമ്മൾ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ഉണ്ടല്ലോ, പഴത്തിൻ്റെ മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചത് ചൂടാറിയിട്ടുണ്ട്. ചെറുതായിട്ടുള്ള ചൂടുണ്ട്, മുഴുവനായിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല. നമുക്ക് കൈകൊണ്ടൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചൂടാവുമ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ബോൾസാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ മാവൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുക. കയ്യിൽ ഓയിലോ നെയ്യോ ഒന്നും തടവേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിൽ നെയ്യ് ആഡ് ചെയ്ത കാരണം കണ്ടല്ലോ നിങ്ങൾ, ഞാൻ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സായി വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇത് മുഴുവനായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ മിക്സ് മൊത്തത്തിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കൊരു 13 എണ്ണമാണ് കേട്ടോ കിട്ടിയത്. 13 എണ്ണം നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ നിങ്ങൾ എടുക്കുന്ന ഉരുളൻ്റെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും എണ്ണത്തിൻ്റെ വ്യത്യാസം വരുന്നത്. ഞാനൊരു മീഡിയം ലെവലിലാണ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അതുതന്നെ എടുക്കണമെന്നില്ല, ഏത് വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യുക, വെളിച്ചെണ്ണയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ ബോൾസ് എടുത്തിട്ട് നമ്മളെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ബോൾസ് ഓരോന്നായി എടുക്കുക, ബാറ്ററിൽ ഡിപ്പ് ചെയ്യുക. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരു 3 എണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, 2-3 ഇട്ട് കൊടുത്താൽ മതി. ഇനി ചിലപ്പോൾ ഒട്ടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തിരി ഒട്ടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് ആ മറുവശവും കൂടി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിങ്ങനെ ആവുമ്പോൾ വിട്ട് വന്നോളൂ. അഥവാ വിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പതുക്കെ ഒന്ന് ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് കത്തിയോ വെച്ചിട്ട് ഇങ്ങനെ വിടിയിച്ച് കൊടുത്താൽ മതി. ഈ ബാറ്ററ് നമ്മൾ പഴമൊക്കെ ആഡ് ചെയ്തത് കാരണം ഒന്ന് ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കോരി മാറ്റി, ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. എന്നാൽ ഒട്ടും എണ്ണ പിടിക്കാതെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ, ഒരുപാട് ചിലവൊന്നുമില്ലാത്ത നല്ലൊരു സ്നാക്കാണ്. അവിലും പഴവും തേങ്ങയൊക്കെ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ബാറ്ററിൽ പഴം മിക്സ് ചെയ്യുന്ന കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു നാടൻ റെസിപ്പിയാണ്, നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി ആയിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ ഉൾവശം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, അവിലിൻ്റെതും അവിൽ തേങ്ങ ഒക്കെയുള്ള പഴത്തിൻ്റെ ഒക്കെ മിക്സ് നന്നായിട്ട് തന്നെ ഉണ്ടാവും കഴിക്കാനൊക്കെ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും ഇത്. നമുക്കാണെങ്കിലും മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായും ഇഷ്ടമാവാതിരിക്കില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സിമ്പിൾ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. താങ്ക് യു.